ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രീൻ വാലിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. നമ്മുടെ വയനാട്ടിലുള്ള തറപ്പേൽ നഴ്സറിയുടെ ഒരു പുതിയ ഓഫറാണ്. 650 രൂപയ്ക്ക് 15 ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കിട്ടുന്നത്. ഒരു അടിപൊളി ഓഫറാണ്. ഞാൻ എന്തായാലും വാങ്ങി. അപ്പോൾ നമുക്ക് അൺബോക്സിംഗ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവരുടെ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ലൈവ് പ്ലാന്റ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ പേപ്പർ പീസസ് ഒക്കെ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റും നോക്കാം. ആദ്യത്തെ ഫിറ്റോണിയ പ്ലാന്റ് നോക്കാം. ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ വെറൈറ്റി, അതിൻ്റെ അരിയിലിങ്ങനെ സിക്സാഗ് മോഡൽ വരുന്ന ഒരു ഗ്രീൻ വെറൈറ്റി ഫിറ്റോണിയ പ്ലാന്റ് ആണ് ഫസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഗ്രീനും ക്രീം ഷെയ്ഡും കൂടെയാണ് ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് നോക്കാം. അടുത്ത പ്ലാന്റ് ഒരു റെഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ചെറുതായിട്ടൊരു ഗ്രീൻ സ്ട്രൈപ്സും ഉണ്ട്. അടുത്ത പ്ലാന്റ് ഒരു ലൈറ്റ് പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. തറപ്പേൽ നഴ്സറിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫേഴ്സ് വരാറുണ്ട്. പെട്ടെന്ന് തന്നെ തീരാറുമുണ്ട്. ഒരുപാട് പേര് ആവശ്യക്കാരായിട്ടും ഉണ്ട്. അപ്പം പ്ലാന്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് ഗ്രീൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അതിൻ്റെ അരികൊക്കെ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡ്, നടുക്ക് ഇങ്ങനെ പിങ്ക് ലൈൻ, അതിൻ്റെ മിഡ്രിപ്പ് ഇങ്ങനെ പിങ്ക് കളറാണ്. ഇത് ഗ്രീൻ്റെ തന്നെ വലിയൊരു പ്ലാന്റാണ്. മറ്റേതൊക്കെ മിനിയേച്ചറാണ്. ഇത് ഗ്രീൻ്റെ കുറച്ച് നോർമൽ, ലീവ്സ് ഇച്ചിരി വലുതാണ്. ഈ 15 പ്ലാന്റ്സ് എന്ന് പറയുന്നത് 15 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഒന്നെങ്കിൽ അതിൻ്റെ ഡിസൈൻ, അല്ലെങ്കിൽ കളറ്, അല്ലെങ്കിൽ സൈസ്, അങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് കാണും. ഇതൊരു ലൈറ്റ് ഒരു റോസ് കളറിലെ ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. അടുത്തത് ഒരു റെഡ് ഷെയ്ഡാണ്. കുറച്ച് ലോങ് ലീവ്സ് വരുന്ന റെഡ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ള പ്ലാന്റാണിത്. ഇപ്പോൾ തറപ്പേൽ നഴ്സറിയിൽ നിന്ന് ഞാനിപ്പോൾ ഒരു 3-4 വട്ടം പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു അൺബോക്സിങ്, ബിഗോണിയയുടെ ഒരു അൺബോക്സിങ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫിറ്റോണിയ വെറൈറ്റിയാണ്. കുറച്ച് റെയറാണിത്. നല്ല ലൈറ്റ് റോസാണത്. ഇത് നല്ല ഡാർക്ക് റെഡാണ്. അതിൻ്റെ അരികും ഒക്കെ ഇങ്ങനെ വളഞ്ഞ് സിക്സാഗ് മോഡലിലുള്ള ലീവ്സാണ്. അപ്പോൾ ഞാൻ ഇത്രയും പ്ലാന്റ്സ് വാങ്ങിയതിൽ എനിക്ക് മനസ്സിലായത് നല്ല സർവീസാണ്. അവരുടെ പാക്കിങ്ങും ഒക്കെ നല്ലതാണ്. അതേപോലെ തന്നെ അധികം റേറ്റും ഇല്ല. ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഇത് അവർ കോംപ്ലിമെൻ്റ് ആയിട്ട് വെച്ചൊരു പ്ലാന്റാണ്. ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റാണ് മുമ്പ് കണ്ടത്. ഇതൊരു മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു ഫിറ്റോണിയ പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സും GF ബാഗിലാണ് വരുന്നത്. പ്ലാന്റ്സിനൊന്നും ഒരു ഡാമേജും സംഭവിക്കത്തില്ല. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പ്ലാന്റ് കിട്ടും. വിതിൻ 2 ഡേയ്സ്, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടും, നമ്മുടെ ഡിസ്റ്റൻസ് അനുസരിച്ച്. ഏതായാലും മാക്സിമം 2 ഡേയ്സ്, അതിനപ്പുറം പോകത്തുമില്ല. ഇത് കുറച്ച് വലിയ ലീവ്സുള്ള ഫിറ്റോണിയ പ്ലാന്റാണിത്. ഇത് ഗ്രീൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഗ്രീൻ്റെ ഒരു 3-4 വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ട്. എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റീസ് തന്നെയാണ്. ചെറിയ ഡിഫറൻസാണ് ഉള്ളത്. ഇത് മുമ്പ് കാണിച്ച മെറൂൺ വെറൈറ്റിയുടെ ഏറെക്കുറെ സിമിലർ ആയിട്ടുള്ളൊരു ഫിറ്റോണിയ വെറൈറ്റിയാണ്. ചെറിയ ഡിഫറൻസേ ഇതിനുള്ളൂ. ഫിറ്റോണിയ പ്ലാന്റ്സിനൊരു 2-3 ഡേയ്സ് കൂടുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. പിന്നെ എപ്പോഴും ഒന്ന് മിസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് അവസാനത്തെ 15th പ്ലാന്റാണ്. ഗ്രീൻ ഷെയ്ഡ് വരുന്ന, ഗ്രീനും റെഡും കൂടെ വരുന്ന ഒരു ഫിറ്റോണിയ വെറൈറ്റിയാണിത്. പിന്നെ നമുക്ക് പോട്ടിംഗ് മീഡിയം ആയിട്ട് വെള്ളം മാർന്നു പോകുന്ന നല്ല ലൂസായിട്ടുള്ളൊരു മീഡിയം കൊടുക്കാം. കോക്കോപീറ്റൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇത് ഞാൻ തിരിച്ച് ബോക്സിലെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. 15 ഡിഫറെൻറ്റ് വെറൈറ്റീസ്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എൻ്റെ ലീവ്സിന് പല കളറ് വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഫിറ്റോണിയ നമ്മൾ ഇഷ്ടപ്പെടുന്നത് തന്നെ അതുകൊണ്ടാണ്. വലിയ കെയറൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. മരങ്ങളുടെയൊക്കെ കീഴിൽ വെക്കാമെങ്കിൽ വളരെ നന്നായിട്ട് ഈ പ്ലാന്റ് വളർന്നു വരാറുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ലൈറ്റിൽ ഒരിക്കലും വെക്കരുത്. ഇൻഡയറക്റ്റ് ലൈറ്റാണ് ഫിറ്റോണിയ പ്ലാന്റ്സിന് ആവശ്യം. അപ്പോൾ മരങ്ങളുടെയൊക്കെ കീഴിലാകുമ്പോൾ ഫിൽറ്റേർഡ് ലൈറ്റാണല്ലോ. അപ്പം മരങ്ങളുടെ കീഴിൽ വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാൻ ആ ജിഫി ബാഗിലിരുന്നത് ചട്ടിയിലേക്ക് മാറ്റി നട്ടതാണ്. ജിഫി ബാഗ് പൊട്ടിച്ച് വേണേൽ വെക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഫിറ്റോണിയ പ്ലാന്റ്സ് ആദ്യമായിട്ടൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ജിഫി ബാഗിൽ തന്നെ വെച്ചിരിക്കുന്നതാണ് നല്ലത്. ജിഫി ബാഗ് ചെറുതായിട്ടൊന്ന് അതിൻ്റെ അറ്റമൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വിട്ടിട്ട് വെക്കുന്നതാണ് നല്ലത്. മൊത്തമായിട്ട് കളയണ്ട, അറ്റം മാത്രം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വെച്ചിട്ട്. ഇപ്പോൾ ഹാങ്ങിങ് പോട്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 2-3 ഫിറ്റോണിയ പ്ലാന്റ്സ് ഒരുമിച്ച് അതിനകത്ത് നട്ട് വെക്കാവുന്നതാണ്. നല്ല വിസ്താരം ഉള്ളതുകൊണ്ട് ഒരുമിച്ച് നട്ട് വെക്കാം. 2-3 വെറൈറ്റി മിക്സ് ചെയ്ത് നട്ട് വെക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ തറപ്പൽ നഴ്സറിയെ കോൺടാക്റ്റ് ചെയ്യുക. ഓഫർ തരുന്നതിന് മുമ്പ് പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്